നമ്മുടെ പ്രകൃതിയിലെ വളരെ പൂക്കളും ചെടികളും കായ്കളും എല്ലാം പൂത്ത് നിൽക്കുന്നു. അതിന് അതിനെ പരാഗണം നടത്താൻ വേണ്ടി അതിനെ സഹായിക്കുന്ന ഈച്ചകളെ കുറിച്ച് നമുക്കിന്ന് പഠിക്കാം. ഇന്ന് നമ്മുടെ വിഷയം എന്ന് വെച്ചാൽ ചെറിയീച്ച. ഈച്ചയെക്കുറിച്ച് നമുക്കൊന്ന് അടുത്തറിയാം. എന്താണ് ചെറിയീച്ച? ചെറിയീച്ച എന്താണ്? നമ്മുടെ പ്രകൃതിയിൽ നടത്തുന്ന ഒരു എന്ത് ധർമ്മമാണ് ചെയ്യുന്നതിനെ കുറിച്ച് നമുക്കൊന്ന് ചെറിയൊരു അറിയാം. അതുപോലെ തന്നെ നമ്മുടെ കൂടൊന്ന് തുറന്ന് കൂടിനകത്ത് എന്തൊക്കെ ഉണ്ടെന്നും ഒരു അത്ഭുത ലോകം അതെല്ലാം നമുക്കൊന്ന് കാണാൻ ചെയ്യാം. വെൽക്കം ടു മൈ ചാനൽ FA വ്ലോഗ്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രകൃതിയിൽ പറന്നിറങ്ങി നിൽക്കുന്ന വളരെ കുഞ്ഞു പുഷ്പങ്ങളിൽ പോലും തേൻ നുകരാൻ കഴിവുള്ള വളരെ മാധുര്യമുള്ള അമ്മയുടെ മുലപ്പാല് പോലെ പരിശുദ്ധമായ ചെറുതേനിൻ്റെ നമ്മൾ പല വീഡിയോകളും നമ്മുടെ ചാനലിൽ ഇട്ടിരുന്നു. ഇന്ന് നമ്മൾ ചെറുതേനീച്ചയെ നമ്മളൊന്ന് അടുത്തറിയാൻ പോവുകയാണ്. എന്താണ് ചെറിയീച്ചയും അതുപോലെ തന്നെ ചെറിയീച്ച കോളനിയിൽ അതുങ്ങൾ ചെയ്യുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടെന്നും എല്ലാം നമ്മൾ പറയാൻ പോവുകയാണ്. ആദ്യം തന്നെ പറയുന്നത് ഒരു ചെറിയീച്ച കൂട് എന്ന് പറയുന്നത് അതിനകത്ത് വിവിധ സൈസ് ഈച്ചകളുള്ള ഒരു കോളനിയാണ് ചെറിയീച്ചക്കൂട് എന്ന് പറയുന്നത്. അതായത് റാണി ഭടന്മാർ, യുവറാണി, ഇങ്ങനെയുള്ള കുറേ വിഭാഗങ്ങളുണ്ട്. അവർക്ക് അവരുടേതായ പല കടമകളും ധർമ്മങ്ങളും ഉള്ള ഒരു കൂടാണ് ചെറിയീച്ചക്കൂട്. കൂട്ടിലെ പിന്നെ നമുക്കൊന്ന് കൂടൊന്ന് തുറന്ന് കണ്ടിട്ട് ഞാൻ പറഞ്ഞുതരാം അതിനെക്കുറിച്ച്. എടുക്കുന്നത് മാത്രം എടുത്താൽ മതി. പറ കൂട്ടുകാരെ, നമ്മളിപ്പം ഈ ചെറിയീച്ചക്കൂട് ഓപ്പൺ ചെയ്യാൻ പോകണം. നമ്മൾ ഈച്ചയെക്കുറിച്ച് നല്ല ഡീപ്പായിട്ട് പഠിക്കാൻ പോവുകയാണ്. ഈച്ചക്കൂട് എങ്ങനെയാണ് കാര്യമൊന്നും. അത് നമ്മൾ ഈച്ചയുടെ ശക്തന്മാരായ ഈച്ചകളെ നമ്മൾ കണ്ടോ. ഇതാണ് ഈ ഒരു ചെറിയീച്ചക്കൂടിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്, കവാടം. ഈ കവാടത്തിനകത്ത് കണ്ടപ്പോഴുന്ന ഇത് കണ്ടോ, ഇതിനകത്ത് ഈച്ചകൾ ഇറങ്ങിയിരിക്കുന്നുണ്ട്. ഇതാണ് കാവൽക്കാരായ ഈച്ചകൾ. നമ്മൾ ഈ കാവൽക്കാരായ ഈച്ചകളെ നമ്മൾ പിടിക്കാൻ പോവുകയാണ്. ഇതാണ് ഭടന്മാര്. ഇവർ കാവൽക്കാരായ ഈച്ചകളാണ്. അന്നേരം നമ്മൾ ഇവരുടെ കാര്യം കൂടെ പറയാം. അന്നേരം ഈ ഈച്ചകൾ എന്ന് പറയുന്നത് പ്രായമുള്ള ഈച്ചകളാണ്. അതായത് ഒരു ഈച്ചയ്ക്ക് 40 ദിവസമാണ് അതിൻ്റെ ആയുസ്. അന്നേരം പ്രായമുള്ള ഈച്ചകളെയാണ് കാവൽക്കാരായിട്ട് നിർത്തിയിരിക്കുന്നത്. ഇതിനകത്ത് ചെറിയ ഈച്ചകൾ ഇതാണ് വർക്കേഴ്സ് ഫ്ലൈ എന്ന് പറയുന്ന ഈച്ചകളാണ് ഇത്. ഇതിനെ നമ്മൾ ഇതെല്ലാം തട്ടി കളഞ്ഞില്ലെങ്കിൽ നമ്മളെ കൊത്തും. അന്നേരം ഇതിനകത്ത് നമ്മൾ കയറ്റാൻ ഉപയോഗിക്കുന്ന അനേകം ദ്വാരങ്ങളുള്ള ഒരു കുപ്പിയാണ്. ഇതിനകത്ത് ചെറിയ സൂചി മുനകൾ കൊണ്ട് നമ്മൾ ദ്വാരം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഇവിടെ കട്ട് ചെയ്ത് നമുക്കൊരു വല ഇട്ടാലും മതി. അന്നേരം അങ്ങനെയും നമുക്ക് ഈച്ച പിടിക്കാൻ സാധിക്കും. നന്നായിട്ട് നമ്മൾ അതുപോലെ ചൂടുള്ള സമയത്ത് നമ്മൾ 3 മണി കഴിഞ്ഞ് നമ്മൾ ഈച്ചക്കൂട് തുറക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ഈച്ചകളെല്ലാം ചത്തുപോകാൻ സാധ്യതയുണ്ട്. അതുപോലെ വളരെ ചൂടുള്ളിടത്തൊന്നും ഈച്ച പെട്ടികളൊന്നും വയ്ക്കാൻ പാടില്ല. നമുക്കിത് തുറന്ന് കണ്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം. വലിയൊരു ഇച്ചിരി സമയം എടുക്കും ഇത്. എന്നുവെച്ചാൽ ഈച്ച എല്ലാം ഇതിനകത്ത് കയറണം. ഇല്ലെങ്കിൽ നമുക്കിവിടെ നിൽക്കാൻ സമ്മതിക്കത്തില്ല. കുത്തത്തില്ലെങ്കിലും പക്ഷേ ഇത് നല്ല കൈയാണ് അടിക്കുന്നത്. ഇതുണ്ടോ, ഇതിനകത്തെല്ലാം നിറഞ്ഞുണ്ടോ ഈച്ച. നമ്മുടെ ദേഹത്ത് കയറിയുള്ള അവസ്ഥ എന്താണെന്നറിയാമോ? പക്ഷേ ഇങ്ങനെ വണ്ടത്തരം പറ്റി നമ്മളിങ്ങനെ അടിച്ചത് കൊണ്ട് ചിലപ്പോൾ റാണിയെ കാണാൻ സാധിക്കുമെന്ന് അറിഞ്ഞുകൂടാ. റാണിയെ കാണുമെന്ന് ഞാൻ കാണിച്ചു തരാം. റാണിയെക്കുറിച്ച് ഇന്നെല്ലാം കാണിച്ചു തരും ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ കൂടിനകത്ത്. അടപ്പന്തി ഇവിടെ കൂടെല്ലാം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മളിത് ഇങ്ങോട്ട് മാറ്റി വെക്കാം. നമുക്ക് നല്ല ഇച്ചിരിയുടെ നല്ല വിശാലമായിട്ട് വീഡിയോ എടുക്കേണ്ട സ്ഥലത്തോട്ട് നമുക്ക് ഒന്ന് പോകാം. അന്നേരം നമ്മൾ ഇവിടെ നോക്കടി. നമ്മളിപ്പോൾ നമ്മുടെ ചെറിയീച്ച കോളനിയാണിത്. അതായത് ചെറിയീച്ചയുടെ കൂടിനെയാണ് കോളനി എന്ന് പറയുന്നത്. ഈ കൂട് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അതായത്
എല്ലാവരും പറയും ഈച്ച കയറി കൂട്ടിനകത്ത് സെറ്റായി കഴിഞ്ഞു, ഞാനിത് ഓപ്പൺ ചെയ്തു, ഈച്ചക്കൂട് പോയെന്ന് പറയും. അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഈച്ചക്കൂട് പോകുന്നതെന്ന് വെച്ചാൽ ഇതിനകത്ത് റാണി ഈച്ച ഇതിനകത്തുനിന്ന് ഇറങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അതായത് നമ്മുടെ കൂട് ഇങ്ങനെ ഇരിക്കുകയാണ്, ഇങ്ങനെയാണ് നമ്മൾ വെച്ചേക്കുന്നത്. ഇത് പ്രകൃതിയിൽ നിന്ന് തന്നെ വന്ന് കയറി കൂടാണ്. അതിൻ്റെയൊക്കെ നമുക്ക് വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. അന്നേരം ഈ കൂട് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പം വളരെ സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ റാണി ഇറങ്ങിപ്പോയി ചത്തു കഴിഞ്ഞാൽ ചത്തു കഴിഞ്ഞാൽ ഈ കൂട് പോവും. നമുക്കത് കാണിച്ചു തരാം. ഇല്ലെങ്കിൽ ഇതിനകത്ത് റാണി മുട്ട വേണം. ഇത് തുറക്കുന്നതിന് മുമ്പേ നമ്മൾ വളരെ സൂക്ഷ്മമായ രീതിയിൽ വേണം നമ്മൾ തുറക്കേണ്ടത്. ഇത് വളരെ ഇരുട്ടാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. എല്ലാവരും പലകയൊക്കെ വെച്ചെടുക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടായിട്ട് നമ്മൾ ഇളക്കുമ്പം ഇതിനകത്ത് ഇതിനകത്ത് കലമൊക്കെ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളൊരു തൊപ്പി പോലെ ഉണ്ടാക്കി വെച്ചാണ് ഇതിനകത്ത് നമ്മൾ ചെയ്തിരിക്കുന്നത്. കണ്ടോ, നമ്മുടെ കൂട്ടിലെ ഈച്ചകളെ എല്ലാം നമ്മൾ ഇതിനകത്ത് ഈച്ചകൾ കണ്ടോ, ഇതിനകത്ത് അതായത് ഇത് 1 മാസമായതുള്ളൂ. ഈ കൂട് 1 മാസമായ കൂടാണ്. ഇച്ചിരൂടെ കഴിഞ്ഞുള്ള കൂട് കാണിക്കാം. ഇത് 1 മാസമായ കൂടാണ്. ഈ കൂട്ടിനകത്ത് എല്ലാ സാധനവും ഉള്ളതാണ്. നമ്മൾ പറഞ്ഞുതരാം. പിന്നെ ഇത് കണ്ടോ, ഇതിനകത്ത് ഈ കാണുന്നത് മഞ്ഞ കളറിൽ കാണുന്നതാണ് ഈ അതായത് പൂമ്പൊടി. കണ്ടോ, ഇത് പൂമ്പൊടി. ഈ കാണുന്നത് നമ്മുടെ തേനുകളാണ്. ഈ മുന്തിരിക്കൊല പോലെ കാണുന്നത് ഇതിൻ്റെ തേനാണ്. കണ്ടോ, ഈ കൂട് എടുത്ത് വെച്ചാൽ റാണിയെ കാണാൻ സാധിക്കുമോ എന്ന് അറിയാൻ വേണ്ടിയാണ് നമ്മൾ എടുത്തേക്കുന്നത് ഈ കൂട്. ഇതിനകത്ത് കാണുന്നത് പൂമ്പൊടി, അതായത് തേന്. ഇത് ഈ മഞ്ഞ കളറിൽ ഇവിടെ കാണുന്നത് പൂമ്പൊടി, തേന്, ഇത് മെഴുക്. ഇതാണ് ഇവരുടെ അടയ്ക്കാൻ ഉപയോഗിക്കുന്ന മെഴുക് എന്ന് പറയുന്ന സാധനം. ഇത് കാണാൻ പറ്റുമോ? സൂം ചെയ്തേ നല്ലോണം സൂം ചെയ്തേ. ഇതിനകത്ത് നമ്മൾ മാക്സിമം സൂം ചെയ്ത് കാണിക്കുകയാണ്. അതുപോലെ തന്നെ ഈ കാണുന്നത് മുട്ട. ഇത് റാണി ഇടുന്ന മുട്ട. ഇത് പഴയ മുട്ട എന്ന് പറയും. അതായത് വിരിയാറായി, അതായത് നാളെ മറ്റന്നാളിലോ വല്ലതും വിരിയുന്ന മുട്ട. ഈ കാണുന്നതാണ് പുതിയ മുട്ട, ഈ ബ്രൗൺ കളറിൽ കാണുന്നത്. ഇതിനകത്ത് കപ്പ് ഇങ്ങനെ തുറന്ന് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഫുള്ള് ഇളക്കി കഴിഞ്ഞാൽ ഈ കൂട് നശിച്ചു പോകും. ഇതിനകത്ത് എവിടെയോ റാണി ഇരിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. നോക്കട്ടെ, റാണിയെ കാണാൻ പറ്റുമെന്ന് കാണിക്കുക. ഇല്ലെങ്കിൽ നമ്മൾ വേറൊരു അവസരത്തിൽ റാണിയെ നമ്മൾ കാണിച്ചു തരാം. റാണി ഇതിനകത്ത് കയറി ഒളിച്ച് കാണും മിക്കവാറും കേട്ടോ. മിക്കവാറും ഈ മുട്ടയ്ക്കകത്ത് അതാ ഇവിടെ ഒരു മിന്നായം പോലെ ഞാൻ കണ്ട് വീണ്ടും ആ മുട്ടയ്ക്കകത്ത് കയറിയിട്ടുണ്ട്. കാണിച്ചു തരാം. റാണിയെ കാണാൻ സാധിക്കുമെന്ന് അറിഞ്ഞുകൂടാ, ഇറങ്ങിയില്ല. ഈ മൂലയ്ക്ക് ഈ സൈഡിലായിട്ട് ഇവിടെ ഉണ്ട് റാണി. എന്നും ഇതിൻ്റെ ഇടയ്ക്ക് ഒരു വലിയത് കണ്ടോ, ഒരു പാറ്റ പോലെ ഒരു വലിയ സാധനത്തേക്ക് കണ്ടോ. കാണാൻ പറ്റുമോ എന്ന് അറിയത്തില്ല. ഈ തേനിൻ്റെ കീഴിൽ ഞാൻ കണ്ടു മൊബൈലിനകത്ത്. സൂം ചെയ്തേടി, ഒന്ന് സൂം ചെയ്തേടി. ഇതിൻ്റെ ഇടയ്ക്ക് ഈ തേനിൻ്റെ ഇടയ്ക്കുണ്ട് കേട്ടോ. പക്ഷേ നമുക്കിത് ഇളക്കി കാണിക്കുക വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കോളനി നശിച്ചു പോകും. നമ്മൾ അടുത്ത കൂട് ഇളക്കുമ്പോൾ നമുക്ക് കാണിച്ചു തരാമേ. അതുണ്ടെങ്കിൽ കാണിച്ചു തരാം. നമുക്ക് കാണാൻ ഇതിനകത്ത് എങ്ങനെ ഇളക്കി നമുക്ക് കാണിക്കുകയെന്ന് വെച്ചാൽ അതൊരു ടാസ്കുള്ള ഇതുണ്ട്. അതുപോലെ തന്നെ ഇതെല്ലാം നമ്മൾ കാലുകളിലാണ് ഈച്ച ഉറപ്പിച്ചിരിക്കുന്നത്. ഇത് ഏറ്റവും നല്ലൊരു എൻജിനീയറിങ് ബിൽഡിങ് ചെയ്തേക്കുന്ന പോലെയാണ് നമ്മുടെ ഈച്ചക്കൂട് കറക്റ്റായിട്ട് ചെയ്തിരിക്കുന്നുണ്ട്. ഇതെല്ലാം കാലുകളിൽ ഉറപ്പിച്ചിരിക്കുകയാണ്. ഇതെല്ലാം ഈച്ചയെക്കുറിച്ച് പഠിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഇതിനകത്ത് കാണിച്ചേക്കുന്നത്. കണ്ടോ, ഒരു ഈച്ചക്കൂടിൻ്റെ ഉള്ളിൽ നല്ല ഭംഗിയായിട്ട് കണ്ടോ. ഇതിനകത്ത് മുട്ടകളെല്ലാം ഓരോ കാലുകളിലാണ് ഉറപ്പിച്ചേക്കുന്നത്. അതുപോലെ നമ്മൾ ഈച്ചക്കൂട് ഇരിക്കുമ്പോഴും ഈ കൂട് മാറ്റുമ്പോഴും ഒക്കെ നമ്മൾ ഈ കാലുകൾ പൊട്ടിച്ചാണ് ഇതിനകത്ത് നിന്ന് എടുക്കുന്നത്. നമ്മൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെ എടുത്തുതരാം. ഇതുണ്ട്, ഇതൊരു ഈച്ചക്കൂടിൻ്റെ ഉൾവശമാണ് ഇത് കാണുന്നത്. അതായത് റാണി ഈച്ച മാത്രമേ ഇതിനകത്ത് മുട്ട എടുത്തുള്ളൂ. ഒത്തിരി നേരം നമുക്ക് ഈ കൂട് തുറന്ന് വെച്ചാൽ വേഗം പറ്റത്തില്ല. കൂട് അടച്ചിട്ട് നമുക്ക് പറഞ്ഞുതരാം അതിനെക്കുറിച്ച്. കൂടെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് അടച്ചു വെച്ചു ഈ കൂടെല്ലാം. അന്നേരം ഇനി നമ്മൾ ഈ ഈച്ചകളെ തുറന്നു വിടുകയാണ്. ഇതിനകത്ത് നമ്മൾ പിടിച്ചേക്കുന്ന ശക്തമായ ഈച്ചകൾ, അത് പുറത്തുപോയ ഈച്ചകളാണ് ഈ കാണുന്നത്. ശക്തന്മാരായ ഈച്ചകളെല്ലാം നമ്മൾ തുറന്നു വിടുകയാണ്. ഇനി അടുത്ത കൂട് ഞാൻ തുറന്ന് കാണിക്കാം. അവർ കയറട്ടെ.
ഈച്ചകളെല്ലാം തന്നെ ഉണ്ടാവും കൂട്ടിലോട്ട് കയറി പോകുന്നുണ്ട്. ഇതുപോലെ വേണം നമ്മൾ ചെയ്യാൻ. അന്നേരം നമ്മുടെ ഒരു ഈച്ച പോലും നമുക്ക് നഷ്ടപ്പെടുത്തില്ല. നമ്മുടെ ദേഹത്ത് ഈച്ച കയറി ചത്തുപോകും. ഈച്ച ചത്തുപോകും. അതുകൊണ്ട് ഈച്ച നഷ്ടപ്പെടത്തില്ല. നമ്മൾ ഒരു കൂട് തുറന്ന് കണ്ടു. അന്നേരം ഈ കൂട്ടിനകത്ത് നമ്മൾ എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടെന്നുള്ള കാര്യം കണ്ടു. നമ്മൾ റാണീച്ച കാണാൻ പറ്റിയില്ല. നമ്മൾ അടുത്തൊരു കൊച്ചു കൂടി നമുക്ക് തുറക്കാം. അത് തുറന്നിട്ട് നമുക്ക് റാണീച്ച കാണാം. അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാം. റാണീച്ച എന്ന് പറയുന്നതാണ് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. റാണി എന്ന് പറയുന്നത് ഇതാണ് ഇവരുടെ ലീഡർ എന്ന് പറയുന്നത്, ഇവരുടെ അമ്മയാണ്. ഈ റാണീച്ചയ്ക്ക് മാത്രമേ ഉള്ളൂ മുട്ടയിടാനുള്ള ശക്തിയുള്ളത്. മുട്ടയിടാൻ ശേഷിയുള്ള ഈച്ചയും ആയുസ് കൂടുതലും ഉള്ള ഈച്ചയാണ് റാണീച്ച എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വർക്കിംഗ് ബി എന്ന് പറയുന്നത് ഇച്ചിരിയുടെ പ്രായമായ ഈച്ചയാണ്. അവരാണ് പൂവളിൽ പോയി തേനെടുക്കുന്നതും അവരുടെ ലാസ്റ്റ് സമയമാകുമ്പം ഈ ഈച്ച കാവൽക്കാരായിട്ട് അവിടെ ഇരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അവരുടെ കുഞ്ഞീച്ചകൾ എന്ന് പറയുന്നത് ഈച്ചകളുടെ ധർമ്മം എന്ന് വെച്ചാൽ റാണിക്ക് തീറ്റി കൊടുക്കുക എന്നുള്ള ധർമ്മമാണ്. തീറ്റി കൊടുക്കുക എന്ന് വെച്ചാൽ റാണി ജീവിക്കുന്ന റോയൽ ജെല്ലി കൊടുത്ത് അത് റാണി മുട്ടയാക്കി മാറ്റുന്ന മുട്ടകളാണ് റാണി മുട്ടയായി മാറുന്നത്. അവരാണ് റാണി എന്ന് പറയുന്നത്. റാണി റോയൽ ജെല്ലി മാത്രം കഴിക്കുക. അവർ പൂവും തേമ്പൊടിയും ഒന്നും കഴിക്കത്തില്ല. അതുപോലെ മടിയൻ ഈച്ച എന്ന് പറയുന്ന ഈച്ചകളുണ്ട്, കുറച്ച് പേരുണ്ട് അവരുടെ കൂട്ടിനകത്ത് തന്നെ ഇരിക്കുന്നത്. അവർ എന്ത് ചെയ്യും, ഒരു കൂട് വന്ന് കണ്ട് ആ കൂട്ടിനകത്തൊരു യുവറാണി, അതായത് ഗ്ലൈനി ഈച്ച എന്ന് പറയുന്നത് യുവറാണിയാണ്. ഗ്ലൈനി ഈച്ച വന്ന് കയറിക്കഴിഞ്ഞാൽ ഗ്ലൈനി ഈച്ച ആകാശത്തിലേക്ക് പറന്നു ഉയരുകയും ആണീച്ചയുമായി മീറ്റ് ചെയ്ത ശേഷം ഈ ആണീച്ച ചത്തു വീഴുകയും ഗ്ലൈനീച്ച ആണീച്ചയുമായി മീറ്റ് ചെയ്യുകയും അത് വന്ന് കൂട്ടിൽ വന്ന് കയറുകയും അത് മുട്ടയിടാൻ തുടങ്ങുമ്പോൾ അതിന്റെ പറക്കുന്ന ശേഷി നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഇത് നമുക്ക് ഒരു കൂട് തുറന്നു. ഈ കൂടെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു 15 ദിവസത്തിൽ കൂടുതലായിട്ടില്ല. അത് ഇച്ചിരൂടെ പഴക്കമുള്ള കൂടാ. നമുക്ക് അന്നേരം 1 മാസമായ കൂടാ നമ്മളിപ്പോൾ പൊളിച്ചത്. ഇതൊരു 15 ദിവസത്തിൽ കൂടുതലായിട്ടില്ല. ആ കൂട് നമുക്കൊന്ന് പൊളിക്കാം. ഇതിനകത്ത് എന്തൊക്കെ അവസ്ഥയുണ്ട് അന്നേരം ഇതിനകത്ത് ആദ്യത്തെ അവസ്ഥ നമുക്കൊന്ന് കാണാം. ഈച്ച കൂട് വെക്കുന്നുണ്ട്. 15-20 ദിവസമായിട്ടുണ്ട്. അതേ ഉള്ളൂ. ഇതിനകത്ത് ഇപ്പോൾ കയറാനുള്ള ഈച്ചയൊന്നും ആയിട്ടില്ല, ശല്യപ്പെടുത്താനുള്ള ഈച്ചകളൊന്നും ആയിട്ടില്ല. അന്നേരം നമുക്ക് അടിക്കണ്ട. അന്നേരം നമുക്ക് ഈ റാണിയെ നോക്കാം. നമ്മൾ ഈ കൂട് തുറക്കാൻ പോവുകയാണ്. ഇത് കണ്ടോ, നമ്മൾ കൂട് അടച്ചേക്കുന്നുണ്ടോ, ഉറക്കുന്ന രീതി ഉണ്ടോ. നല്ല ഒരു വിധത്തിലും കാറ്റും വെള്ളം ഒന്നും കയറാത്തില്ല. വെള്ളമൊക്കെ കയറി ഇത് പന്നലായി പോകും. അന്നേരം ഇത് നമ്മൾ ഓപ്പൺ ചെയ്യുകയാണ്. വളരെ പതുക്കെ, വെപ്രാളം പിടിച്ചാൽ ഈച്ചക്കൂട് പോവും. വളരെ പതുക്കെ നമ്മൾ എല്ലാം ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. കണ്ടോളൂ, കണ്ടോ, അവരെല്ലാം മെഴുക് വെച്ച് നല്ല ഭംഗിയായിട്ട് അടച്ചു വെച്ചേക്കുന്നത്. ഇതിനകത്ത് റാണി ഉണ്ടെന്ന് കൂടെ. അന്നേരം ഇതും ഫുള്ള് തുറക്കാൻ പറ്റത്തില്ല. ഇതിനകത്ത് റാണീൻ്റെ സൈഡിൽ എവിടെയെങ്കിലും കാണും മീൻമുട്ടക്കാർ. ഇത് കണ്ടോ, നമ്മുടെ അതാണ് ഈ കാണുന്നതാണ് പുതുമുട്ട. ഇതിനകത്ത് പുതുമുട്ട തുടങ്ങി ഇട്ട് വന്നത് ജസ്റ്റ് ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് വിളിച്ച് ഈ ഭാഗത്ത് ഇങ്ങോട്ട് ഇവിടെ ഇന്ന് ഞാൻ നോക്കിയിട്ട് പറയാം. നിനക്ക് കണ്ട അറിയത്തില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങോട്ട് ഓടിപ്പോയിട്ടുണ്ടേ ഒരു വലിയൊരു ഈച്ച, ഒരു ചെതലിൻ്റെ പുഴു പോലെ ഇത് കണ്ടോ, ഇതാണ് കപ്പ് എന്ന് പറഞ്ഞാണ്ടല്ലോ. കപ്പ് തുറന്ന് വെച്ചേക്കുന്നുണ്ടോ. ഇത് അവർക്ക് റാണിക്ക് മുട്ടയിടാനുള്ള കപ്പാണ് ഈ കാണുന്നത്. അതിനകത്ത് റാണി ഈച്ചയെ നമുക്ക് നോക്കാം. സൈഡിലോട്ടങ്ങ് പോയി എൻ്റെ തേനിൻ്റെ ഇടയ്ക്ക് ഇരിപ്പുണ്ടല്ലോ. അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഭാഗത്തോട്ട് പോയിട്ടുണ്ട്, ഓടിപ്പോയിട്ടുണ്ട്. അവർ കാണാനും പറ്റത്തില്ല. ഞാൻ കണ്ടല്ലേ പറയാൻ പറ്റുമോ. ക്യാമറമാൻ സൂം ചെയ്ത് നോക്കിയെന്ന് കാണാൻ സാധിക്കുന്നു. ഈ തേൻകട്ട കണ്ടോ, ആ തേൻകട്ടയുടെ ഇടത്തോട്ട് പോയിട്ടുണ്ടോ. വയറിന് ഇച്ചിരി വലിപ്പമുള്ള വലിയൊരു, കാണാൻ പറ്റുമോ എന്നറിയത്തില്ല. എനിക്ക് ആയിട്ട് പോലും ചെറുതായിട്ട് കാണാൻ പറ്റുന്നുള്ളൂ. ഇതിനകത്ത് റാണീച്ച നോക്കട്ടെ, മാറ്റി റാണീച്ച കണ്ടുപിടിക്കട്ടെ. നമുക്ക് ഇതിനകത്തും റാണീച്ച കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. നമ്മൾ മുമ്പേ കണ്ടോടെ ഇത് കണ്ടോ, ഇതാണ് കാലുകൾ വെക്കാൻ വേണ്ടി അവരുണ്ടോ. ഇതിനകത്താണ് കാലുകൾ വെച്ചിട്ട് ഇതിനകത്ത് തേൻ വെക്കാൻ വേണ്ടി അവർ കാലുകൾ വെക്കുന്നുണ്ടോ. ഇതെല്ലാം ഒന്നുകൂടെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി എടുത്തുള്ളൂ. ഇതെല്ലാം മെഴുകാണ്. ഇതെല്ലാം പശയാണ്. ഈ പശയെന്ന് പറയുന്നത് നമ്മുടെ മാവിൻ്റെയും പ്ലാവിൻ്റെയും ഒക്കെ കറകളാണ് ഇവർ കൊണ്ടുവെക്കുന്ന പശ. ഇത് നമുക്ക് കുഴിനകത്തിന് നല്ലതാണ് ഈ മെഴുകെന്ന് പറയുന്നത്. അതിൻ്റെ ഇതുണ്ട്, ഇതാണ് അതിൻ്റെ മുട്ട. ഇതിനകത്ത് മുട്ട ഇട്ട് തുടങ്ങിയിട്ടില്ല. അതാണ്ടോ ഈ സൈഡിൽ ഇപ്പോൾ അങ്ങോട്ട് പോയാൽ അതാണ് റാണി. ഉണ്ടോ, റാണിയെ പെട്ടെന്ന് കിട്ടത്തില്ല. റാണി നല്ല സ്പീഡിലാണ് പോകുന്നത്. റാണിയെ കിട്ടത്തില്ല. റാണിക്ക് ഓടാനേ പറ്റും, പറക്കാൻ സാധിക്കത്തില്ല റാണീച്ച. ഒരു മുട്ട ഇട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിനകത്ത് ഇരിപ്പുണ്ട് റാണിയെ. നമുക്ക് ഇളക്കി കഴിഞ്ഞാൽ ഈ കോളനി നഷ്ടപ്പെട്ടു, തുടങ്ങിയതേ ഉള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് വേറൊരു അവസരത്തിൽ നമുക്ക് റാണീച്ച കാണിക്കാൻ. നിമിഷം നേരം കൊണ്ട്
അന്നേരം നമ്മൾ നമ്മുടെ കൂട്ടിനകത്ത് റാണിയെ കാണിക്കാൻ നമുക്ക് സാധിച്ചില്ല. കൂട്ടിനകത്ത് എന്ന് വെച്ചാൽ അത് തേനിൻ്റെ മുട്ടയുടെയൊക്കെ ഇടയ്ക്കായതുകൊണ്ട് റാണിയെ കാണിക്കാതെ പിന്നെ നമ്മൾ ഒരു പിരിക്കുന്നതൊക്കെ വീഡിയോ നമ്മൾ എടുക്കുമ്പോൾ കാണിക്കാം. അതായത് തേൻ എടുക്കുന്ന മാസങ്ങളെന്ന് വെച്ചാൽ മാർച്ച് മാസത്തിലാണ് തേൻ എടുക്കുന്നത്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വിശദമായിട്ട് പറയാം. നമ്മൾ കുറേ വീഡിയോകൾ നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചെറിയച്ചയെക്കുറിച്ചുള്ള വീഡിയോകൾ, വിശദമായ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. എന്നാൽ ഇതിനകത്ത് ചില കാര്യങ്ങൾ, ചില പ്രേക്ഷകർ ചോദിച്ച നമ്മുടെ ചില കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഇതിനകത്ത് പറഞ്ഞുള്ളൂ. നമ്മളതൊരു ഈച്ചകളെ കണ്ടല്ലോ, നമ്മൾ ഈച്ചകളെ കൂടുകളെ എല്ലാം കണ്ടു. വളരെ ഒരു എൻജിനീയറിങ് ബിൽഡിങ്ങിലോട് കൂടിയാണ് ഈച്ചകൾ കൂടുണ്ടാക്കുന്നത്. നമുക്ക് പോലും ഇതുപോലെ കൂടുകളുണ്ടാക്കാൻ പറ്റത്തില്ല. നമ്മുടെ വീടുകൾ പോലും നമ്മൾ വലിയ തലച്ചോറുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഈച്ച ബിൽഡ് ചെയ്യുന്ന പോലെയുള്ള രീതിയിലുള്ള ഒരു കൂട് നമുക്ക് നമ്മൾ ഈ ജന്മം മുഴുവൻ ഇരുന്നാൽ പോലും ഉണ്ടാക്കാൻ സാധിക്കത്തില്ല. അതുപോലെ ഒരു എഞ്ചിനീയറിങ്ങിനും പറ്റത്തില്ല. അതുപോലുള്ള എഞ്ചിനീയറിംഗ് ആണ് ഈച്ചയുടെ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത്. കൂടൊക്കെ കണ്ട് മുട്ടയൊക്കെ ഇട്ടൊക്കെ കണ്ടല്ലോ. ഇനി നമുക്ക് ഇനി അടുത്തൊരു വീഡിയോകൾ ഇനി ഇതേപോലെ തന്നെ ചെറിയച്ചയുടെ കൂടുതൽ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ ഞാനൊക്കെ ഇട്ട് തരാം കേട്ടോ. ഇപ്പം മാർച്ച് മാസമൊക്കെ ആയതുകൊണ്ട് തേനെടുക്കുന്ന സമയമൊക്കെ ആയതുകൊണ്ട് നമ്മൾ കൂടുതൽ വീഡിയോകൾ നമ്മൾ എടുത്ത് തരാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഈ വീഡിയോയുടെ താഴെയായിട്ട് എഴുതുക. ഞാൻ സംശയത്തിനെല്ലാം മറുപടി പറയുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്നെ വിളിക്കാം. എൻ്റെ ഫോൺ നമ്പർ ഇതിനകത്ത് കിടപ്പുണ്ട്. നിങ്ങൾക്ക് ആവശ്യം ചെറുതിയനെയൊക്കെ ഈസ്റ്റയുടെ എന്തെങ്കിലും ഒരു കാര്യങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾ സംശയങ്ങളുണ്ടെങ്കിൽ വിളിക്കാം. വാട്സപ്പിൽ വിളിച്ചാൽ മതി. ഞാനതിൻ്റെ സംശയങ്ങൾ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവരുടെയും വീട്ടിൽ ഒരു തേനീച്ചക്കൂട്, ചെറിയ കൂട് വേണം എന്ന് ഞാൻ പറയുന്നു. എല്ലാവരുടെയും വീട്ടിൽ ഓരോ കൂട്, അങ്ങനെ ഒരു ലക്ഷ്യത്തോടു കൂടി വേണം നിങ്ങൾ ചെയ്യേണ്ടത്. ആ ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നു. സൈനിങ് ഓഫ് ജാക്സൺ കെ വൈദ്യ.